എല്ലാവരുടെയും ബൈക്കിൻ്റെ ഈ എഞ്ചിൻ ഓയിൽ റീഫിൽ ചെയ്യുന്ന ഈ പാർട്ട് ഫൈബറോ പ്ലാസ്റ്റിക്കോ മെറ്റീരിയൽ ഉണ്ടായിരിക്കും ഉണ്ടാക്കിയേക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ളൊരു മെറ്റീരിയൽ കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയേക്കുന്നത്. എങ്കിലും നമ്മൾ സ്വന്തമായിട്ടൊക്കെ ഓയിൽ ചേഞ്ച് ചെയ്തൊക്കെ പഠിക്കുന്ന സമയത്ത് ഓവറായിട്ട് ടൈറ്റ് ചെയ്ത് ഇത് ബ്രേക്കായി ഇതിൻ്റെ അകത്താവും. അപ്പോൾ ഇത് ഞാനും ആദ്യമായിട്ട് ഓയിൽ ചേഞ്ച് ചെയ്തപ്പോൾ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പേടിക്കാനൊന്നുമില്ല. ഇതിനൊന്നും വലിയ വിലയൊന്നും ഇല്ലാത്തൊരു പാർട്ടാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ബ്രേക്കായി അകത്തായി കഴിഞ്ഞാൽ റിമൂവ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതേപോലൊരു മൈനസ് ടിപ്പ് വരുന്ന സ്ക്രൂ ഡ്രൈവർ ഹാൻഡിലെല്ലാം കത്തിച്ച് നല്ലേക്കൊന്ന് ചൂടാക്കിയിട്ട് നമ്മുടെ ബ്രോക്കൺ ആയിരിക്കുന്ന ആ ക്യാപ്പിൻ്റെ മുകളിലോട്ട് കുത്തി കുറച്ചൊന്ന് പ്രഷർ കൊടുത്ത് കറങ്ങി കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ഊരിയെടുക്കാവുന്നതാണ്. അതിനുശേഷം പുതിയ ക്യാപ്പിട്ട് അടയ്ക്കുന്നതോടെ ഈ വർക്ക് കഴിയുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ കണ്ടൻസിനായിട്ട് അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. പുതിയ വീഡിയോ കാണുന്നവർ ബൈ ബൈ.